റോഡിന് അരികിൽ നിന്ന് അധികം ഉള്ളിലേക്ക് അല്ലാതിരുന്നതുകൊണ്ടും പിന്നെ കാണാവുന്ന ദൂരത്തിലായിരുന്നതുകൊണ്ടും പെട്ടെന്ന് തന്നെ രണ്ട് അഫ്ഗാനി സിറ്റിസൻസ് വന്നിട്ട് ഹെൽപ്പ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ താഴ്ന്ന ഉടനെ ഞങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു കാറിൻ്റെ. അപ്പോൾ കാറിൻ്റെ ഫ്രണ്ട് ടയറിലെ പകുതിയോളം പുഴിയിലായിരുന്നു, പുഴിയിലങ്ങ് ആഴ്ന്നു കിടക്കുമായിരുന്നു. അപ്പോൾ കാറ് മൂവ്മെൻ്റ് തീരെ ഇല്ലാതായി. അപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചറിയാതെ നിന്നപ്പോഴാണ് ഈ ദൈവദൂതന്മാരെ പോലെ ഈ രണ്ട് ചേട്ടന്മാരെ അവിടെ വന്നത്. പിന്നെ തൊട്ട് പിന്നാലെ ഒരു മലയാളി ചേട്ടനും എത്തി. അങ്ങനെ പിന്നെ ഫ്രണ്ട് ടയർ കംപ്ലീറ്റ് എയർ കളഞ്ഞു, ബാക്കിലെ രണ്ടും കുറച്ച് കളഞ്ഞു. എന്നിട്ട് വീണ്ടും പുറത്ത് ഇപ്പോൾ ഇറക്കി റോഡിലിട്ടിട്ട് വീണ്ടും എയർ നിറയ്ക്കുന്നതാണിത്. അപ്പോൾ നോർമൽ പമ്പ് വെച്ചിട്ടാണ് എയർ നിറച്ചത്. പിന്നീട് ഞങ്ങൾ പിന്നെ ഒരു പെട്രോൾ പമ്പ് അന്വേഷിച്ച് പോയിട്ട് അവിടുന്ന് തന്നെ ഇത് ചെയ്യുകയാണ് ചെയ്തത്, എയർ നിറയ്ക്കുകയാണ് ഉണ്ടായത്. ആദ്യം ഡെസേർട്ടിൻ്റെ അകത്ത് നിന്ന സമയത്ത് വീഡിയോ എടുക്കുന്നതിനെ പറ്റിയൊന്നും ആലോചിച്ചില്ല. പിന്നെ പുറത്തേക്ക് ഇറക്കി അവർ ടയറിൽ നിന്ന് ഇതെല്ലാം എയറെല്ലാം കളഞ്ഞ് പുറത്ത് ഇറക്കി നിർത്തിയപ്പോഴാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് അതിൻ്റെ ആ ആദ്യത്തെ ഇതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് സ്റ്റക്കായി, നമ്മളിങ്ങനെ എന്ത് ചെയ്യും എന്നറിയാതെ നിന്ന് ആ സ്പോട്ടിൽ തന്നെ അവർ പെട്ടെന്ന് വന്ന് ഹെൽപ്പ് ചെയ്തു കേട്ടോ. പിന്നെ ആ മലയാളി പയ്യനാണെങ്കിലും നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ എന്താ പറയണേ, ഒരുപാട് താങ്ക്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ആ മലയാളി ചേട്ടൻ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ പതുക്കെ സന്ധ്യയാവാൻ തുടങ്ങി. സന്ധ്യയാവാൻ തുടങ്ങിയപ്പോഴേക്കും പതുക്കെ അവിടെ നിന്ന് പോന്നു. അവിടെ നിന്ന് പോന്നിട്ട് പെട്രോൾ പമ്പിലേക്ക് പോയി. പിന്നെ നമുക്ക് അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. അവിടുന്ന് നമ്മൾ പെട്രോൾ പമ്പിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴും അവിടെയും നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു സംഭവമാണ് ഉണ്ടായത്. അതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വ്യൂവേഴ്സിനോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മളുടെ വീഡിയോസ് എല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീഡിയോസ് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. കൂടെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ നമ്മൾ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് ഇപ്പൊ നമ്മള് തിരിച്ചു പോന്നോണ്ടിരിക്കയാണ്. ഇനിയിപ്പോ പോയിട്ട് എയർ ചെക്ക് ചെയ്യണം. അങ്ങനെ നമ്മള് പെട്രോൾ പമ്പിലെത്തി. അപ്പൊ നമുക്ക് എയർ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഇനി പോവാണ്. അമ്മു, പാടേ ബെൻ. ഓക്കേ. വല്ലം മീനുണ്ടേ? ആണോ? ഇതോട്ട് വല്ലം മീനു. ഷൂ. അത്തേ. ഓ. ആ നദിയില് വല്ലം മീനു. Is it okay? അപ്പോ നമ്മളിവിടെ പെട്രോൾ പമ്പിൽ വന്ന ടൈമില് നമുക്ക് അവിടുത്തെ ഒരു സ്റ്റാഫ് റമദാൻ കിറ്റ് തന്നിരിക്കുകയാണ്. നമ്മളുടെ ഈ കഷ്ടപ്പാട് കണ്ടപ്പോ പടച്ചോൻ അയച്ച ആളാണെന്ന് തോന്നുന്നു. വേഗം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ഈ കിറ്റ് തരികയുണ്ടായി. അപ്പൊ അതും കൂടെ ഞാൻ ഇതിലെടുത്തതാണ്.
അതും നമ്മളുടെ നാട്ടുകാരനായ ഒരു മലയാളി ചേട്ടനാണ് നമുക്ക് ഇത് കൊണ്ട് തന്നത്. അപ്പൊ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ. ഇതാ നോമ്പ് തുറക്കാനുള്ള ഡേറ്റ്സും ഹാൻഡ് സാനിറ്റൈസർ ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, പിന്നെ നമുക്ക് കഴിക്കാനുള്ള ഒരു ഡ്രിങ്കും ഉണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.